ഇതാണ് ഇക്കോ പാർക്ക്. പ്രകൃതി രമണീയമായ സ്ഥലം. മുഴുവൻ മരങ്ങളാണ്. ഏത് വേനൽക്കാലത്തും നല്ല സുഖമാണ് ഇവിടെ വന്നിരിക്കാൻ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് പാർക്കുകളെല്ലാം ഉണ്ട്. ഊഞ്ഞാലുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ വശം പുഴയാണ്. നല്ല രസമാണ് ഇവിടുത്തെ പ്രകൃതി. നല്ല കാറ്റും തണലും എല്ലാം ആയിട്ട് നല്ല രസമാണ്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സിലൊരാൾ മാഷാണ്. മാഷ് റിട്ടയർ ആയതാണ്. ആ റിട്ടയർഡ് ലൈഫ് ഞങ്ങളൊന്ന് ആഘോഷിച്ചതാണ്. കേക്കൊക്കെ മുറിച്ച്. ഇതാണ് ദിനേശ് മാഷ്. ഇതവിടെ കണ്ടൊരു കാഴ്ചയാണ്. ഒരു വേഴാമ്പല് കൊക്ക് നിറയെ ഭക്ഷണവുമായി വന്നിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കുറച്ചായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള യാത്രകൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് കുറേ നാളത്തേക്ക് അതിൻ്റെ മെമ്മറി ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും. ഇത്ര സന്തോഷമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ കൂടി പിരിഞ്ഞത്. ഭയങ്കര ഹാപ്പിയായി. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. ബായ്.